Hello friends, welcome to my channel. I am going to make a full chicken. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഇതേപോലെ വരഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മൾ അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നല്ല അടിപൊളി മസാല തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും മല്ലിയിലയും ചേർക്കുന്നുണ്ട്. പകുതി സവാളയും ഒരു തക്കാളിയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് 3 ടേബിൾസ്പൂൺ മുളകുപൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമ്മൾ മാറ്റി വെച്ച ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് നന്നായിട്ട് മസാല പിടിപ്പിച്ച് കൊടുക്കാം. ചിക്കൻ മസാല, കുരുമുളക് പൊടി, അതേപോലെ തന്നെ ഗരം മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. 1 ടേബിൾസ്പൂൺ ഓയിലും 1 ടേബിൾസ്പൂൺ ലെമൺ ജ്യൂസും പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ട് മസാല പിടിപ്പിച്ച് കൊടുക്കണം. ചിക്കൻ്റെ എല്ലാ ഭാഗവും കവറാവുന്ന പോലെ നമ്മൾ നന്നായിട്ട് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ്റെ ഇന്നർ പോർഷനിലും അതേപോലെ തന്നെ ഔട്ടർ പോർഷനിലും എല്ലായിടത്തും നമ്മൾ നന്നായിട്ട് മസാല പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നൂല് കൊണ്ട് കാലിൽ കെട്ടിയിട്ട് അത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ശേഷം ഒരു പ്രഷർ കുക്കർ എടുത്തിട്ട് അതിലോട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ അടപ്പ് വെച്ചിട്ട് ഒരു 15 മിനിറ്റ്സ് വരെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ചിക്കൻ്റെ എല്ലാ സൈഡും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഗ്രേവി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അതേ പാനിലോട്ട് തന്നെ ഓയിൽ ഒഴിച്ചിട്ട് ഒരു സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും എടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു തക്കാളിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമുളകൊക്കെ മറന്നു വരെ നമ്മൾ വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും ചിക്കൻ മസാലയും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ബാക്കി വന്ന ചിക്കൻ്റെ വെള്ളം കൂടി നമ്മൾ ഇതേ ഗ്രേവിയിലോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അത് വറ്റിച്ചെടുത്തിട്ട് ചിക്കൻ കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കിടുക്കാച്ചി ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.